back to my another video. Appa da ishtaps le pudiyoru video ayittu njan veendum vandirikkana. Appa nammude previous rendu videos skin care aayirunnu. Innu nammude vandittullathu hair care video aayittana. Innu Sunday aanu ṭo. Sunday aanu enikku video edukkan kittunna oru day nu parayunnathu. Appa da nammude innu hair care video aanu cheyan povune. Appa ningal ellavarum safe aayittum healthy aayittokke irikkunnu nu njan pratheeshikkunnu. Appo innathe nammude video ayude main ingredient bayangara easily available aayittulla oru sambhavana. Kitchen, sorry, kitchen nilla plants in the cut the number use in the Adole, Cardin the Wangunum, Yanil Karnikinilla, number natural light remedies and number Paganikine, up natural light remedies use in brand and Kikorchum would do long lasting result. The market in the Wangan products use in more result kit up Ilian and Lapakshadinu. Adinu period of time Kaininel Adinda working stop. Natural ingredients allengil natural remedies anganeyalla nammle stop edu kaniyennal result poovilla adu pole thanu ninnol pinne aa result namukku kittillene ullu pinne nammle video use cheyyunnengil namukku kittum pakshe products vaangumbol enikku angane feel cheyidittilla appo video kaanunnay munne njan oru kaaryam orvikkana ningal subscribe cheyyanana video kaanunnengil onnu subscribe cheyya pinne video ishtapadaanengil like cheyya share cheyya comment cheyya So let's go to the video. Liquid formula pack and talilida moon. But again, paramon the wear a garden in the change. Ningle a layer for a running lyrical hair pack. You see the idupola some bogle. You see a catarvara naladana, curd naladana, rosemary water naladana, alvol than a fenugreek in the water naladana. Angan color some bogle. You see a no cut up atarvara, egel and upum, and then you pack a bowl items and then archetaco. You see the other. Hair fall ulla time il use cheyan njan orikkalum prefer cheyyarilla karanam adu hair fall koodiyallo idu namukku liquid formula ile sambhavanengile hair athra irritated undav irritation undakilla petta nena hair growth ningal endha ingane velli parayadale petta nena hair growth stimulate cheyanum karanayirikkam appo njan paranjittu njan ningale bore adipikkilla namukku vegam nena apply cheyan guys. We cut the first piece of the cut. We cut the second piece. We cut the skin. We remove the skin. We mix the gel. We mix the mix. Now, I'm mixing it already.
ഗ്രേ മിക്സിയിൽ ഇങ്ങനെ ഓൾറെഡി മിക്സ് ചെയ്തിട്ട് ഭയങ്കര ലിക്വിഡ് ഫോം ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടുക. ഇത് നമ്മൾ ഹെയറിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഹെയർ ഒന്ന് കോംബ് ചെയ്ത് ഒന്ന് സെറ്റാക്കേണ്ടതുണ്ട് കേട്ടോ. ടിപ്പിന്ന് തന്നെ ഹെയർ കോംബ് ചെയ്ത് തുടങ്ങാം കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഓയിലി ഹെയർ ആയതുകൊണ്ടാണ് ഞാൻ ഓയിൽ അപ്ലൈ ചെയ്യാത്തത്. എനിക്ക് ഓയിൽ അപ്ലൈ ചെയ്യാണ്ട് ഹെയറിൽ എന്തെങ്കിലും പാക്ക് ഇടുമ്പോഴാണ് എനിക്ക് കുറച്ച് ബെനിഫിറ്റ് ആയിട്ട് തോന്നണേ. അതുകൊണ്ടാണ് ഞാൻ ഓയിൽ അപ്ലൈ ചെയ്യാത്ത കേട്ടോ. നിങ്ങളുടെ ഭയങ്കര ഡ്രൈ ഹെയർ ആണെങ്കിൽ മസ്റ്റ് ആയിട്ടും ഓയിൽ അപ്ലൈ ചെയ്യണം. ഓയിൽ അപ്ലൈ ചെയ്യാണ്ട് നിങ്ങൾ ഒരു പാക്കും യൂസ് ചെയ്യരുത്. എൻ്റെ ഓയിലി ഹെയർ ആയതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ ഹെയറിൽ എണ്ണ വരും. പെട്ടെന്ന് കുറച്ചും കൂടി ഒരു മോയ്സ്ചറൈസേഷൻ കൂടുതലുള്ള ഒരു ഹെയർ ടൈപ്പാണ്. എനിക്കിഷ്ടമല്ല അത്. കാരണം ഞാനിപ്പോൾ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഇന്നിപ്പോൾ ഷാമ്പൂ ഇട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് ഹെയർ ഇപ്പോൾ സ്പാ ചെയ്തിട്ട് അതിന് പിന്നിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസമേ അത് നിൽക്കുള്ളൂ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഹെയർ വീണ്ടും ഒരുമാതിരി എണ്ണപ്പാട്ട പോലെ ഇരിക്കും. പക്ഷെ ഞാൻ ഒരു തരത്തിലുള്ള എണ്ണയും ഹെയറിൽ യൂസ് ചെയ്തിട്ടില്ല. അതാണ് എൻ്റെ ഒരു ഹെയർ ടൈപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ എനിക്ക് എണ്ണ ഉപയോഗിച്ചില്ലെങ്കിലും ഹെയറിൽ അങ്ങനെ ഡ്രൈനെസ് അങ്ങനെ ഫീൽ ചെയ്യില്ല. ഭയങ്കരമായിട്ടൊരു 3 weeks ഒക്കെ ഹെയർ യൂസ് ചെയ്തില്ലെങ്കിൽ, സോറി, 3 weeks ആയിട്ട് എണ്ണ പറ്റിയില്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഇച്ചിങ് പോലെ എനിക്ക് തോന്നും. അല്ലാണ്ട് എനിക്ക് ഹെയർ ഫോൾ ഒന്നും തോന്നാറില്ല. എനിക്ക് ഹെയർ ഫോൾ കൂടെ എണ്ണ കൂടുതൽ യൂസ് ചെയ്യുമ്പോഴാണ് എനിക്ക് ഹെയർ ഫോൾ ഉണ്ടാവുക. അത് ഓരോരുത്തരുടെ ഹെയർ ടൈപ്പ് അനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എണ്ണ അധികം വെക്കുന്നത് പേഴ്സണലി എനിക്ക് നല്ലതാണ്, പക്ഷെ എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് കുറച്ച് എണ്ണ ഓൾറെഡി എൻ്റെ തലയിൽ പ്രൊഡ്യൂസ് ചെയ്യും. മോയ്സ്ചറൈസേഷൻ കുറച്ചും കൂടി കൂടുതലാണ്. എൻ്റെ ഫ്രിസി ഹെയർ അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എണ്ണ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഡ്രൈ ഹെയർ ആണെങ്കിൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾ എണ്ണ പറ്റിയിട്ട് മാത്രം നിങ്ങൾ എന്ത് പാക്കായാലും, ഇതെന്നല്ല, എന്തായാലും തലയിൽ യൂസ് ചെയ്യുമ്പോൾ എണ്ണ പറ്റണം. ഓക്കെ, അപ്പം ഞാനൊരു ഡിസ്ക്ലെയിമർ പോലെ പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഹെയർ നല്ലപോലെ കോംബ് ചെയ്ത് കെട്ടൊക്കെ തീർത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഹെയർ കട്ട് ചെയ്തായിരുന്നു. എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണാൻ കുറച്ചും കൂടെ ലെങ്ത്ത് ഉണ്ട്. ഞാൻ ഒരു സെലിബ്രേഷൻ്റെ ഒരു എന്തോ വന്നപ്പോൾ ഞാൻ ഹെയർ പോയിട്ട് ഒന്ന് ഫെദർ കട്ട് അടിച്ചു. ഭയങ്കരമായിട്ട് ലെങ്ത്ത് കുറഞ്ഞു, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇനി ഹെയർ വീണ്ടും വളർത്താൻ നോക്കുകയാണ്. ഇതന്നെയാണ്, ഹെയർ വെട്ടും വളർത്തും വീണ്ടും കൊണ്ട് വെട്ടും. ഹെയർ വെട്ടും വളർത്തും വീണ്ടും കൊണ്ട് വെട്ടും. വീട്ടിൽ നിന്ന് എനിക്കത് കാരണം നല്ല ചീത്തയാണ്. പക്ഷെ നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്ന് അവർക്കറിയില്ലല്ലോ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്യാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ ഉണ്ടാവാൻ പോണേന്നറിയോ, എൻ്റെ കയ്യിൽ നിന്ന് ഇത് വീഴും. ഒരു വട്ടം വീണ് കുറച്ച് പോയി, ഞാൻ വീണ്ടും പോയിട്ട് ചെയ്യേണ്ട വരുന്നു തോന്നണേ. ഓക്കെ, നമ്മൾ ഇത് ഭയങ്കര സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ വീണ്ടും പണിയെടുക്കേണ്ടത് വരും. അപ്പോൾ സക്സസ്ഫുള്ളി നമ്മളിതാ നമ്മുടെ അലോവേറ ജെൽ ഇവിടെ പ്രിപ്പയർ ചെയ്തിരിക്കുകയാണ്. നന്നായിട്ട് സ്പ്രേ ബോട്ടിലൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കണം. എന്നിട്ട് നമ്മൾ ഈ സ്പ്രേ ബോട്ടിൽ ഇങ്ങനെ ടൈറ്റായിട്ട് ശേഷം ഇങ്ങനെ തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഹെയറിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിലും ഭയങ്കര ഈസിയാണ് കേട്ടോ. ഞാൻ TV ഒച്ച പറയാൻ കുറയ്ക്കാനായിട്ട് അവിടെ പറയുന്നുണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തും നല്ലപോലെ അപ്ലൈ ചെയ്യുക. നമ്മുടെ ഹെയർ കുറവുള്ള ഭാഗത്തും താരനുള്ള ഭാഗത്തും ഇച്ചിങ്ങുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നമ്മളത് ഒരു 15 മിനിറ്റ് നമ്മൾ ലീവ് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ബാക്കിയും ഉണ്ട് അപ്ലൈ ചെയ്യാനായിട്ട്. ഞാൻ പുറത്തൊക്കെ പോയിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റ്സ് അല്ലെങ്കിൽ 15 മിനിറ്റ്സ് നമ്മൾ ഹെയർ ഒന്ന് മുകളിലേക്ക് ഒന്ന് കെട്ടിവെക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു നോർമൽ വാട്ടറിൽ, പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ബെസ്റ്റാണ്. നിങ്ങൾക്ക് ഷാമ്പൂ ഇടണമെങ്കിൽ, ഏതെങ്കിലും സിറ്റുവേഷൻസ് ആണെങ്കിൽ ഷാമ്പൂ യൂസ് ചെയ്തോളൂ. പക്ഷേ പാരബൺ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഞാൻ യൂസ് ചെയ്യുന്ന മമ്മത്തിൻ്റെയാണ്. മമ്മത്തിൻ്റെ പാരബൺ ഫ്രീയും അതുപോലെ സൾഫേറ്റ് ഫ്രീയും
ഷാംപൂ ആണ്. അപ്പം നിങ്ങൾ അതുപോലെ ഏതെങ്കിലും മൈൽഡ് ആയിട്ടുള്ളൊരു ഷാംപൂ യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യുക. അപ്പം നമുക്ക് ഹെയർ വാഷ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് കാണാം. അപ്പം ഞാനിതാ കുളിച്ചു വന്നിട്ടുണ്ട്, ഹെയർ വാഷൊക്കെ കഴിഞ്ഞു. ഞാനൊരു 20 മിനിറ്റ്സോളം ഞാൻ ഇരുന്നിട്ടുണ്ട്, ഞാനത് കണ്ട് റീൽസൊക്കെ കണ്ടിങ്ങനെ നോക്കി. ഒരു 20 മിനിറ്റ്സോളം ഇരുന്നതിന് ശേഷമാണ് കുളിച്ചത്. ചെറുതായിട്ട് പൊടി ഉണ്ട് കേട്ടോ അതിൻ്റെ, അത് എനിക്ക് തോന്നുന്നു അരിച്ചിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടി മാറും. പക്ഷെ അത് കോമ്പൗണ്ട് ചീക്കി കളഞ്ഞു കഴിഞ്ഞാൽ ആ പൊടി പോകുന്നുണ്ട്. എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് തോന്നിയത്, പോവില്ല. പക്ഷെ നല്ലോണം എനിക്ക് പൊടിത്താരന ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ നല്ലോണം എനിക്ക് പൊടി താരനുണ്ടായിരുന്നു. അത് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഞാൻ വേറൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല, നമ്മുടെ അലോവേര ലിക്വിഡ് മാത്രമേ തലയിൽ ചെയ്ത് മസാജ് ചെയ്ത് ഒരു 50 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ വാഷ് ഔട്ട് ചെയ്തത്. അപ്പോൾ അലോവേര നാച്ചുറലായിട്ട് കിട്ടുന്ന റെമഡി ആയതുകൊണ്ട് ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട് തന്നെ ഈ റെമഡിക്ക് ഒരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഒന്നും വരില്ല, നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റും. അലോവേരയുടെ ബെനഫിറ്റ്സ് എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുള്ളൂ, നമ്മുടെ ഹെയർ ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യാനും തലയിലുണ്ടാകുന്ന ഇച്ചിങ് അതുപോലെ തന്നെ ഇതുപോലുള്ള താരനൊക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിന്നിനും ഹെയറിനും ഒരുപോലെ യൂസ് ചെയ്യാട്ടോ. അതുപോലെ ഹെൽത്ത് വൈസും നമുക്ക് അലോവേര കൊണ്ട് കുറേ ഗുണങ്ങളുണ്ട്. ഹെൽത്ത് വൈസ് പറയാൻ ഞാൻ അത്ര വലിയ ആളല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല, പക്ഷേ കറ്റവാഴ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷുഗറിന് നല്ലതാണ്, സ്കിന്നിന് ഓൾസോ നല്ലതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറ്റവാഴ ഉപയോഗിക്കുന്നതുകൊണ്ട് അങ്ങനെ സൈഡ് എഫക്ട്സ് ഒന്നും വരില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാം, യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് സെക്ഷനിൽ പറയുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം. പിന്നെന്താ, എല്ലാവർക്കും സുഖം തന്നെയാണ് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോയുടെ എൻഡിലും തുടക്കത്തിലും ഞാനത് പറയുന്നുണ്ടല്ലേ, എല്ലാവരും ഹെൽത്തി ആയിട്ട് ഇരിക്കുക കേട്ടോ, ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട് നമ്മുടെ സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് സെൽഫ് ലവ് ഒക്കെ കൊടുത്ത് ജീവിക്കാൻ നോക്കുക. ഭയങ്കര കൊച്ചു ജീവിതമാണ്, ആ കൊച്ചു ജീവിതത്തിൽ സങ്കടങ്ങൾ വരും, ദുഃഖങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും, പക്ഷെ അതൊക്കെ ഓവർകം ചെയ്ത് നമുക്ക് സർവൈവ് ചെയ്തേ പറ്റുള്ളൂ അല്ലേ. ഞാൻ സംസാരിച്ച് സംസാരിച്ച് എങ്ങോട്ടൊക്കെ പോകുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയുന്നത് മറക്കണ്ട, ഡു ലൈക്ക്, ഷെയർ, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ ഫ്രണ്ട്സ് ഫാമിലീസിനും കൂടുന്ന ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ, ബൈ ഗൈസ്.